ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇൻക്യുബേറ്ററിനെ കുറിച്ചാണ്. ഇവിടെ തന്നെ ഞാൻ ഫ്രിഡ്ജ് ബോക്സിൽ ചെയ്തെടുത്ത ഒരു ഇൻക്യുബേറ്ററിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇൻക്യുബേറ്റർ ഞാൻ ചെയ്തിരിക്കുന്നത് സ്ക്രാപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഇത് ആക്രി കടയിൽ നിന്ന് ഒരു ഫ്രിഡ്ജ് ബോക്സാണ്. ഈ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഉള്ളിൽ നോക്കാം. ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയ ശേഷം ഞാനൊരു വട്ടം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു 20 മുട്ട വെച്ചിട്ട് 17 മുട്ട വിരിഞ്ഞു. അപ്പോൾ എനിക്ക് ഹാച്ചബിലിറ്റി ഉറപ്പാക്കി. അങ്ങനെ ഒരു വട്ടമേ വിരിയിപ്പിച്ചിട്ടുള്ളൂ. ഇതിൽ ഞാൻ 2 ട്രേ സെക്ഷനാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതിനായിട്ട് 2 ഹാർപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന ഇരുമ്പിൻ്റെ കമ്പി പഴയതെടുത്തിട്ട് ഇവിടെ നിന്ന് ഹോള് തുളച്ചു, 2 ഹോള് തുളച്ചിട്ട് അങ്ങോട്ട് ഇറക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ നെറ്റ് കയറ്റി കൊടുത്തു. എന്നിട്ട് അതിന്മേൽ വയർ ടൈ അടിച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വെറുതെ വയർ ടൈ അടിക്കുകയാണ് ചെയ്തേക്കണം. എനിക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിൽ 2 ബൾബ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹോൾഡർ പിടിപ്പിച്ചിട്ട് 2 ബൾബ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് തന്നെ ഫാന് വെച്ചിട്ടുണ്ട്. ഇത് SMBS കിട്ടുന്ന പഴയ ഫാനുകളാണ് ഞാൻ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലടിയിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഹ്യൂമിഡിറ്റി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചിട്ടും ഹ്യൂമിഡിറ്റി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ തന്നെ പറയാനുള്ളതെന്ന് വിചാരിച്ചാൽ തെർമോസ്റ്റാറ്റിനെ കുറിച്ചാണ്. ഇത് തെർമോസ്റ്റാറ്റാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. തെർമോസ്റ്റാറ്റ് ഞാൻ മേടിച്ചിരിക്കുന്നത് ഓൺലൈനിൽ നിന്നാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ ചീപ്പായിട്ട് കിട്ടുമ്പോൾ ഇതിൽ 37 പോയിൻറ്റ് സംതിങ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ചൂട് ഉയരുമ്പോൾ ഓഫ് ആവുകയും ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺ ആവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻസറിൻ്റെ വയർ ഇതേപോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു വയർ വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇവിടെ ഒരു ഹോള് തുളച്ചിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് എടുക്കുക ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ട്രേയുടെ മുകളിലേക്ക് ആക്കിയിട്ട് ആദ്യത്തെ ട്രേയുടെ മുകളിലേക്ക് ആക്കിയിട്ട് സെറ്റ് ചെയ്തു. ഇങ്ങനെയാണ് ഇതിൻ്റെ സെൻസർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു തെർമോമീറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ട് പോയ നേരത്തൊക്കെ ഹ്യൂമിഡിറ്റിയും എല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് തന്നെ ഇതിൽ വരുന്നത് ഇതിന് പവർ അഡാപ്റ്ററാണ്. 12 വാൾട്ട് DC അഡാപ്റ്ററാണ് വരുന്നത്. പിന്നെ ഇത് ബൾബിലേക്ക് പോകുന്ന വയറാണ്. ഇത് അഡാപ്റ്ററിലേക്കുള്ളത്. ഈ ഇൻക്യുബേറ്ററിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.